എനിക്ക് അപ്പോ അതൊന്നും ആലോചിക്കാൻ പറ്റിയില്ല അമ്മ. സൂര്യേട്ടന്റെ ജീവൻ അപകടത്തിലാന്ന് പറഞ്ഞപ്പോ പിന്നെ ബാക്കിയൊക്കെ ഞാൻ. വിവാഹിതയായ ഒരു പെണ്ണ് അവൾക്കൊരു പ്രശ്നമുണ്ടായ അതെന്ത് പ്രശ്നം തന്നെ ആയാലും അത് ഭർത്താവിനോട് പങ്കുവെക്കണം മോളെ. പ്രശ്നങ്ങൾ ഇറക്കി വെക്കാൻ അതിനേക്കാൾ നല്ലൊരു അത്താണിയില്ല പെണ്ണിന്. ഇപ്പോ എനിക്കത് മനസ്സിലാവുന്നുണ്ടമ്മ. അല്ല അച്ഛൻ എവിടെ അമ്മ? വാരണാസിയിൽ ജീവിച്ചിരിക്കുന്ന എന്റെ മോക്കള് മരണാനന്തര കർമ്മം പൂർത്തിയാക്കാൻ. ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ, എന്റെ ദേവു മരിച്ചിട്ടില്ല എന്ന്. സൂര്യന്റെ ഹൃദയം സ്പന്ദിക്കുന്നുണ്ടെങ്കിൽ എന്റെ ദേവു ഉണ്ടാവും ജീവനോടെ. മോളിങ് വന്നേ. ഒരുപാട് ചോദിക്കാനും പറയാനുണ്ട്. അതെ, വിശ്വനാഥനാണ് പാർട്ടി സെക്രട്ടറി. കാണാതായിരിക്കുന്നത് എന്റെ ബംഗാൾ കാർത്തികയാണ്. ഇതുവരെ അവൾ വീട്ടിൽ മടങ്ങിയെത്തിയിട്ടില്ല. എങ്ങോട്ട് പോയെന്ന് ഒരു നിശ്ചയവുമില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് അവളെ മടക്കി കിട്ടണം. നിങ്ങളുടെ ഫോഴ്സും ബുദ്ധിയും മുഴുവൻ ഉപയോഗിച്ചോളൂ.
പ്രത്യുപകാരം വിശ്വനാഥൻ ചെയ്തിരിക്കും. Then do it. സാർ ആരോടാ സംസാരിച്ചത്? ഡിജിപിയോട്. എത്രയും പെട്ടെന്ന് കാർത്തികയെ കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞപ്പോ അയാള് വകുപ്പും ചട്ടവും പറയുന്നു, പോലീസാണെന്നും പറഞ്ഞ് നടക്കുന്നു. ഫൂൾ. അവർക്ക് റിട്ടൺ ആയിട്ട് ഒരു കംപ്ലൈന്റ് വേണം സാർ. അതാണ് ഫോർമാലിറ്റി. അത് ഞാൻ ചെയ്തോളാം. പക്ഷേ കാർത്തിക മോൾ എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന് ചെറിയൊരു ഊഹമെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജോലി എളുപ്പമാവും. എങ്ങോട്ട് പോവും? എന്ത് ചെയ്യും? തനിക്കറിയോ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാ പൊട്ടി തകർന്നിരിക്കുന്നത്. കൊല്ലു ഞാൻ അവനെയോ അവളെയും. കാർത്തികയുടെ ജീവിതം തകർത്തിട്ട് രണ്ടും കൂടെ അങ്ങനെ മനസമാധാനമായിട്ട് ജീവിക്കണ്ട. വിശ്വനാഥൻ സാർ, ആളെ കൊന്നിട്ട് വരാനാണെങ്കിൽ അഡ്വക്കേറ്റ് ലക്ഷ്മണൻ ഇവിടെ റെഡിയാണ്. ഒരു ദിവസമോ ഒരു വിനാഴികയോ പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ ചെലവഴിക്കാതെ കേസിൽ നിന്ന് പുഷ്പം പോലെ ഞാൻ ഊരിത്തരാം. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരുമോ? കാർത്തിക മോൾക്ക് അവളുടെ നഷ്ടപ്പെട്ട സ്വപ്നവും ജീവിതവും ഒക്കെ മടക്കി കിട്ടുമോ? കൊല്ലാനൊക്കെ എളുപ്പമാണ് സാർ, ജീവിക്കാൻ വിടാനാണ് ബുദ്ധിമുട്ട്. മനസ്സിലായില്ല. സാറ് കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, കാർത്തിക മോളുടെ ജീവിതം തകർത്തിട്ട് സൂര്യനും ദേവവും കൂടി അങ്ങ് മനസമാധാനത്തോടെ ജീവിക്കണ്ടെന്ന്. അവര് ജീവിച്ചോട്ടെ സാർ, പക്ഷേ മനസമാധാനം അത് നമ്മൾ അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയുന്നു. ഉടലാകെ തീപിടിച്ച് നിൽക്കാൻ ഞാൻ. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വ്യക്തമായി മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയെ പറയും. സൂര്യനെയും ദേവുവിനെയും ഇടം വലം തിരിയാനാവാത്ത വിധം നമ്മൾ പൂട്ടാൻ പോകുന്നു സർ. തമ്പുരാൻ മഠവും അവൻ്റെ വർമ്മ ആൻഡ് വർമ്മ അസോസിയേറ്റ്സ് അടക്കം അവൻ കാൽ ചവിട്ടി നിൽക്കുന്ന മണ്ണ് മുഴുവൻ നമ്മളിങ്ങ് മാന്തിയെടുക്കുക. അതിനുള്ള വകുപ്പ് ഈ ലക്ഷ്മണന്റെ കയ്യിലുണ്ട്. സൂര്യാസ്തമനം തുടങ്ങാൻ പോവുകയാണ് സർ. ഇതിലും ഭേദം മരിക്കുകയായിരുന്നെന്ന് തോന്നും അവനും അവൾക്കും. ജീവിതം തന്നെ ഒരു ശിക്ഷയാവും. അതല്ലേ സാറേ കാർത്തിക മോളെ ചതിച്ചവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പണി. എങ്കിൽ സാറ് കാർത്തിക മോളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള വഴി നോക്ക്. ഇതിനുള്ള കരുക്കള് ലക്ഷ്മണൻ നീക്കിക്കൊള്ളാം. അമ്മ കിടക്കുന്നില്ലേ? ഉറക്കം വരുന്നില്ല മോളെ, ഇരിക്ക. ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. ഈ കുറഞ്ഞ പ്രായത്തിനുള്ളിൽ എന്തൊക്കെ എൻ്റെ മോൾ അനുഭവിച്ചേ. എൻ്റെ മോള് വിഷമിച്ചത് മതി, ഇനിയുള്ള കാലമെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. പക്ഷെ ഇതുവരെ ഉണ്ടായ ദുരനുഭവങ്ങൾ മോളുടെ ഇനിയുള്ള ജീവിതത്തിനെങ്കിലും ഒരു പാഠമാവണം. സൂര്യനെ പോലെ ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഒന്നല്ല 9 കാർത്തികമാർ കടന്നു വരാം. അപ്പൊ കണ്ണീരോടെ ഇറങ്ങിക്കൊടുക്കുകയല്ല, വാശിയുടെ പടപുരുതി ജയിക്കുക വേണ്ടത്. അമ്മ, അത് ഞാൻ. സൂര്യേട്ടൻ കാർത്തികയുടെ കഴുത്തിൽ താലി കെട്ടിയത് കണ്ടപ്പോഴേ. അതുകൊണ്ട് എന്താ മോളെ,
നിന്റെ കഴുത്തിലുമില്ലേ സൂര്യൻ കെട്ടിയ താലി? ഇതിലേതിനോടാ സൂര്യൻ കൂറും സത്യസന്ധതയും പുലർത്തുന്നത്? കെട്ടിത്തന്ന പുരുഷൻ ഭാര്യാഭർത്തൃബന്ധത്തിന്റെ പവിത്രതയും വിശ്വാസവും ഒക്കെ സൂക്ഷിക്കുമ്പോഴേ താലിക്ക് വിലയുള്ളൂ മോളെ. അല്ലെങ്കിൽ അത് വെറും ഒരു പണവിടെ പൊന്ന്. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. സൂര്യനെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി കാർത്തിക് എത്ര യുദ്ധങ്ങൾ നടത്തി. ഏതെങ്കിലും ഒന്നിൽ അടിപതറിയോ സൂര്യൻ? നീ മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും കാർത്തികയ്ക്കൊപ്പം ഒരു ജീവിതത്തിന് അവൻ തയ്യാറായില്ല. അവളെ സ്നേഹിക്കുന്നതായി നടിച്ചതുപോലും നിന്നെ അപകടപ്പെടുത്തിയവരെ കണ്ടെത്താൻ വേണ്ടിയാ. നിന്നെ അപകടപ്പെടുത്തിയവളുടെ കഴുത്തിലാണ് താലി ചേർത്തിരുന്ന സൂര്യൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലേ അവനിപ്പോ ജയിലിലായിരുന്നേനെ. അവളെയും വിശ്വനാഥനെ കൊന്നിട്ട് സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്ന് സമാധാനിക്കും മോളെ. ഒന്ന് അവസാനിച്ചു എന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല അമ്മ. ആ കാർത്തിക എന്തെങ്കിലും അവിവേകം കാണിച്ച പിന്നെ ആ വിശ്വനാഥൻ വെറുതെ ഇരിക്കില്ല. പെങ്ങൾക്ക് വേണ്ടിയാ അയാൾ ജീവിക്കുന്നത് തന്നെ. പുഴ വറ്റുകയും നായുടെ തൊടല് പൊട്ടുകയും ചെയ്ത എന്ത് ചെയ്യുമെന്ന് ചോദിച്ച പോലെയായി മോളുടെ കാര്യം. അമ്മ എനിക്കിപ്പോഴും പേടിയുണ്ടമ്മ. ഒന്നും ഉണ്ടാവില്ല മോളെ. എന്റെ മോള് വെറുതെ ഓരോന്നോർത്ത് പേടിക്കാതെ വാ. നമുക്ക് പോയി കിടക്കാം. അവളെ കാണാതായിട്ട് മണിക്കൂർ എത്രയായെന്ന് അറിയോ? കാണാതായിരിക്കുന്നത് വിശ്വനാഥമേനോന്റെ പെങ്ങളെയാ. വിശ്വനാഥമേനോന്റെ പെങ്ങളെ എനിക്കൊന്നും കേൾക്കണ്ട. എത്രയും വേഗം എനിക്ക് എന്റെ പെങ്ങളെ കിട്ടണം. ഞാനും കരുതിയില്ല സൂര്യേട്ടാ. ദേവു, ഞാനൊന്ന് ചോദിച്ചോട്ടെ? എന്നെ പിരിഞ്ഞു നിന്ന ഇത്രയും കാലം ദേവു എങ്ങനെ പിടിച്ചു നിന്നു? എനിക്ക് തന്നെ അറിയില്ല സൂര്യേട്ടാ. അത്രയും കാലം ഞാൻ ജീവിക്കായിരുന്നില്ല. ശരീരം ഈ ഭൂമിയിൽ ഉണ്ടെന്നത് മാത്രമായിരുന്നു സത്യം. എന്റെ പ്രാണൻ ഈ തമ്പുരാമഠത്തിലായി പോയില്ലേ. ദേവു, നീ എനിക്കൊരു സത്യം ചെയ്തു തരണം. പറയ സൂര്യേട്ട. ഞാൻ എന്റെ പ്രാണം പറിച്ചു വെച്ചു തരും ഈ കയ്യിലേക്ക്. ദേവു എന്നെ പിരിയില്ല എന്നുള്ള വാക്ക് ഏത് തെറ്റിദ്ധാരണയുടെയും ഭീഷണിയുടെയും പേരിൽ? സത്യം സൂര്യേട്ടാ, എന്റെ ഈ വാക്ക് ലംഘിക്കേണ്ടി വന്നാൽ ഞാൻ എന്റെ ഈ ജീവൻ വെടിയും. അല്ലെങ്കിലും
ദേവു ഈ വാക്ക് ലംഘിക്കില്ല എന്ന് എനിക്കറിയാം. ദേവ് ഇയാള് അവൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടാവും അല്ലേ? അവളോ അത് അവനോ? രണ്ടായാലും എനിക്കിഷ്ടം തന്നെയാ ദേവു, അല്ലെങ്കിൽ രണ്ടും കൂടി ആയിക്കോട്ടെ അല്ലേ? പണ്ട് പറഞ്ഞത് ഓർമ്മയില്ലേ, എനിക്ക് ഒരു ബറ്റാലിയൻ മക്കളെ വേണമെന്ന്. യുദ്ധങ്ങളൊക്കെ തീർന്നില്ലേ എന്റെ സൂര്യേട്ട, ഇനി എന്തിനാ ഈ ബറ്റാലിയൻ? തീർന്നു എന്ന് കരുതാം. എന്നാലും എനിക്കൊരു ഉൾഭയം ഉണ്ട്. എന്ത്? ആ കാർത്തിക എന്തെങ്കിലും അവിവേകം കാട്ടുമെന്ന്, അതിന്റെ പക വീട്ടാൻ വിശ്വനാഥൻ വീണ്ടും വരുമെന്ന്. അതൊന്നും ഓർത്ത് ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കല്ലേ. നമ്മുടെ കുഞ്ഞിന്റെ മാനസിക നിലയും ആരോഗ്യത്തെയും കൂടി അത് ബാധിക്കും കേട്ടോ. എന്നാലും സൂര്യേട്ടാ, ഈ സമയത്ത് പോസിറ്റീവായ ചിന്തകൾ മാത്രമേ പാടുള്ളൂ. മനസ്സിനിഷ്ടപ്പെട്ട സംഗീതം കേൾക്കുക, ഇഷ്ടപ്പെട്ട സിനിമകൾ കാണുക, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുക, അങ്ങനെ ഇഷ്ടമുള്ള നൂറുനൂറ് കാര്യങ്ങൾ ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ട സംഗീതവും ഇഷ്ടപ്പെട്ട സ്ഥലവും ഇഷ്ടപ്പെട്ട കാഴ്ചയെല്ലാം ഒന്നല്ലേ സൂര്യേട്ട? എന്റെ സൂര്യേട്ട, ഇതിനെ വീണ്ടും എന്നിൽ നിന്ന് ആരും തട്ടി അകറ്റാതിരുന്നാ മതി. വീണ്ടും തുടങ്ങിയോ? വേണങ്ങല്ലേ സൂര്യേട്ട, ഞാൻ സൂര്യേട്ടനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുണ്ടല്ലേ, ഈ പേടി. ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നതൊക്കെ കഥകളാണെങ്കിൽ കാർത്തിക നമുക്കൊരു കഥ മാത്രമാണ് ദേവു, ഒരിക്കലും ഇനി തുടരാൻ പോകുന്നില്ലാത്തൊരു കഥ. കേട്ട് മനസ്സിലാക്കാൻ പ്രായമാവുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ മടിയിൽ പിടിച്ചിരുത്തി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കൗതുക കഥ. ഇന്നലെ വൈകുന്നേരം മുതൽ ഈ കാർ ഇവിടെ കിടക്കുന്നു സർ. ഇന്നലെ രാത്രി മുതൽ അവളെ അന്വേഷിച്ച് ഭ്രാന്തെടുത്തിരിക്കുവാ ഞാൻ. ഇന്നത്തെ കാലത്ത് ഒരാൾ എങ്ങോട്ടെങ്കിലും പോയാൽ കണ്ടുപിടിക്കാൻ വഴിയില്ലേ ഓഫീസർ? മൊബൈൽ ട്രാക്കിങ്ങും GPS ഒക്കെ ഇല്ലേ? പിന്നെ പോകുന്ന വഴി CCTV ക്യാമറകളില്ലേ? സോറി സർ, ഈ പ്രദേശത്ത് CCTV ക്യാമറകൾ അധികമില്ല സർ. ഉള്ളത് തന്നെ കംപ്ലൈന്റാ. മാഡത്തിന്റെ മൊബൈൽ ഓഫാക്കി കാറിനുള്ളിൽ തന്നെ ഇട്ടിരിക്കുവായിരുന്നു. പിന്നെ അവൾ എങ്ങോട്ട് പോയി? ആകാശത്തിലേക്ക് മാഞ്ഞു പോയോ? നിങ്ങളാണ് ഇതിനെല്ലാം ഉത്തരവാദി. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, മറുപടി പറയിക്കും ഞാൻ നിങ്ങളെ കൊണ്ട്. സർ, ഇന്നലെ വൈകുന്നേരം ഒരു പെൺകുട്ടി പാറമടയിലോട്ട് പോയിരുന്നതായി വിവരം കിട്ടിയിട്ടുണ്ട്.
പോരെ. മോളെ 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 മോളെ.